Students, I am Swapna Shaji, Assistant Professor, Department of Commerce, Nirmala College, Mowattipuzha. Today, I am going to discuss about accounts of banking companies. Appa nammal kazhinja divasam video lude provision calculation ne kurichu padichirunnu. Innu nammal nokkanayittu pogunnathu interest on doubtful debts aanu. Appa endaanu ee oru bad debt and provision for doubtful debts namukku nokkam. നമുക്കറിയാം ബാഡ് ഡെറ്റ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കിട്ടാക്കടം എന്നുള്ളതാണ്. നമുക്ക് ഇങ്ങോട്ടേക്ക് എമൗണ്ട് തരാനുള്ള ആരെങ്കിലും നമുക്ക് പൈസ തരുന്നില്ലെങ്കിൽ അത് കിട്ടത്തില്ല എന്ന ഉറപ്പെത്തിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് ബാഡ് ഡെറ്റ് എന്ന് പറയാം. ഇനി കിട്ടാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ഇതാണ് ബാഡ് ഡെറ്റ് ആൻഡ് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്. എന്നാൽ ബാങ്കിങ്ങിൻ്റെ കേസിൽ ഇതെങ്ങനെയാണ് ആപ്ലിക്കബിൾ എന്ന് നോക്കാം. ദ ബിസിനസ് ഓഫ് ബാങ്കിങ് കമ്പനീസ് ഡിപ്പെൻഡ്സ് ഓൺ പബ്ലിക് ഫെയ്ത്ത് ആൻഡ് കോൺഫിഡൻസ്. Therefore, in order to ensure the confidence of the public, banks are given a special privilege of not disclosing bad debt and a provision for bad debt in their published accounts. ഇപ്പോൾ ബാങ്ക് എന്ന് പറയുന്ന ഒരു പൊതു പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഒരു ഇമേജ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് അല്ലേ. അവർക്കൊരു നല്ല ഇമേജ് ഉണ്ടെങ്കിലാണ് അവിടെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് പോവുള്ളൂ. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ബാങ്കിന് ബാഡ് ഡെറ്റ് ഉണ്ടെങ്കിൽ അത് പബ്ലിക് ഡോക്യുമെൻസിൽ എന്താണ് ഷോ ചെയ്യേണ്ട എന്നൊരു സ്പെഷ്യൽ പ്രൊവിഷൻ ബാങ്കുകാർക്ക് മാത്രം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ ഒരുപാട് ബാഡ് ഡെറ്റ് കാണിക്കുമ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ചടയ്ക്കാതെ വരും, അങ്ങനെ മൊത്തം പ്രശ്നങ്ങളാവും. അതുകൊണ്ട് തന്നെ ബാങ്കിങ് കമ്പനിയുടെ കേസിൽ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് എന്ന് പറഞ്ഞ പോലെ അവർക്ക് ഇങ്ങനൊരു കടം വന്നാൽ പബ്ലിക് ഡോക്യുമെൻസിൽ കാണിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വൈൽ പ്രിപ്പയറിംഗ് ഫൈനൽ അക്കൗണ്ട്സ് ദ എമൗണ്ട്സ് ഓഫ് ബാഡ് ഡെറ്റ് ആൻഡ് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ് ഹാസ് ടു ബി ചാർജ് ഇൻ ദ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അണ്ടർ ദി ഹെഡ് പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസ് ആൻഡ് ഇൻ ദ ബാലൻസ് ഷീറ്റ് ഇറ്റ് ഷുഡ് ബി ഷോൺ ഡിഡക്റ്റഡ് ഫ്രം അഡ്വാൻസസ്. പക്ഷേ ബാലൻസ് ഷീറ്റും പി ആൻഡ് എൽ അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ബാഡ് ഡെറ്റും പ്രൊവിഷനും ഒക്കെ പി ആൻഡ് എൽ അക്കൗണ്ടിൽ പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസ് എന്ന് പറയുന്ന ഹെഡിൽ കാണിക്കുകയും കൂടാതെ ബാലൻസ് ഷീറ്റിൽ അഡ്വാൻസിൽ നിന്ന് ഡിഡക്ട് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ഇനി ഇൻട്രസ്റ്റ് ഓൺ ഡൗട്ട്ഫുൾ ഡെറ്റ് എന്നാ നോക്കാം. Some advances may be doubtful at the time of preparing the final account of a bank. Interest on such advances cannot be termed as income. Interest on such doubtful debt can be treated in any of the following ways. ചില സാഹചര്യത്തിൽ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് താഴെ പറയുന്ന രീതി അനുസരിച്ച് ഇതിനെ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ നമ്മളൊരു ഇൻട്രസ്റ്റ് സസ്പെൻസ് മെത്തേഡ് ഫോളോ ചെയ്യണം. അണ്ടർ ദിസ് മെത്തേഡ് ഇൻട്രസ്റ്റ് ഓൺ ഡൗട്ട്ഫുൾ ഡെറ്റ് ഈസ് ടു ബി ഡെബിറ്റഡ് ടു ലോൺ അക്കൗണ്ട് ആൻഡ് ക്രെഡിറ്റഡ് ടു ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട്. രണ്ട് കാര്യം ഓർത്താൽ മതി, ഒന്നുകിൽ ലോൺ അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട് നമ്മൾ ഡെബിറ്റ് ചെയ്യണം. കാരണം ഇൻട്രസ്റ്റ് ഈസ് റിസീവ്ഡ് ഇൻ ക്യാഷ്, ദ എമൗണ്ട് ഈസ് ട്രാൻസ്ഫേർഡ് ടു ഇൻട്രസ്റ്റ് അക്കൗണ്ടും ബാലൻസ് ലോൺ അക്കൗണ്ടും. ഇൻട്രസ്റ്റ് കിട്ടുമ്പോൾ ഇൻട്രസ്റ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ബാലൻസ് ലോൺ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്യുക. അതിൻ്റെ ഒരു എൻട്രി ഇതാണ്, ലോൺ അക്കൗണ്ട് ഡെറ്റ് ടു ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട്. ഇൻട്രസ്റ്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ എൻട്രി, ദെൻ കിട്ടുമ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡെറ്റ് ടു ലോൺ അക്കൗണ്ട്, ക്ലോസ് ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട് ഡെറ്റ് ടു ഇൻട്രസ്റ്റ് ടു ലോണ്, ദെൻ ലോൺ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ ബാഡ് ഡെറ്റ് അക്കൗണ്ട് ഡെറ്റ് ടു ലോണ്. ഇനി മറ്റൊരു മെത്തേഡാണ് ക്യാഷ് ബേസിസ്. അണ്ടർ ദിസ് മെത്തേഡ് നോ എൻട്രി പാസ്ഡ് ഫോർ ഇൻട്രസ്റ്റ് ഓൺ ഡൗട്ട്ഫുൾ ഡെറ്റ് ടിൽ ദ ഇറ്റ് ഈസ് ആക്ച്വൽ റിസീവ്ഡ്. അപ്പോൾ ഇൻട്രസ്റ്റ് വരെയുള്ള എൻട്രി പാസ് ചെയ്യേണ്ട, ബാക്കിയുള്ള രണ്ട് എൻട്രീസ് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, ദെൻ അക്രൂവൽ മെത്തേഡ് ആകുമ്പോഴത്തേക്കും, അണ്ടർ ദിസ് മെത്തേഡ് ഇൻട്രസ്റ്റ് അക്കൗണ്ട് ഈസ് ക്രെഡിറ്റഡ് വിത്ത് ദി ഫുൾ എമൗണ്ട് ഓഫ് ഇൻട്രസ്റ്റ് ഡ്യൂ ഓൺ ഡൗട്ട്ഫുൾ ഡെറ്റ് ആൻഡ് കറസ്പോണ്ടിംഗ്ലി അൻ ആഡിക്വേറ്റ് പ്രൊവിഷൻ ഫോർ ഡൗട്ട്ഫുൾ ഡെറ്റ് മേ ബി ക്രിയേറ്റഡ്. അപ്പോൾ നമ്മൾ അവിടെ ആഡിക്വേറ്റ് ആയിട്ട് പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ വളരെ ചെറുതാണ്, പക്ഷെ നമ്മൾ രണ്ട് മെത്തേഡിലും ചെയ്യുന്നുണ്ട്. While closing the books of a bank on 31/3/2018, you find in the loan ledger an unsecured balances of 2 lakh in the account of a merchant whose financial condition is reported to you as bad. 200,000 രൂപ ബാങ്കിന് കൊടുക്കാനുള്ള ഒരാളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ വളരെ മോശമായി. അയാൾ ഇനി ബാങ്കിലേക്ക് ആ പൈസ തിരിച്ചു തരത്തില്ല എന്ന് ഗവൺമെൻറ് അല്ലെങ്കിൽ ബാങ്കിന് മനസ്സിലായി. ഇൻട്രസ്റ്റ് ഓൺ ദി സെയിം അക്കൗണ്ട് എമൗണ്ട് 2 rupees 20,000 ഡ്യൂറിങ് ദ ഇയർ. അപ്പം 200,000 കൂടെ അയാൾ 20,000 പലിശയും കൂടെ തരാനുണ്ട്. അങ്ങനെയാണെങ്കിൽ 220,000 മൊത്തം ആയിട്ടുണ്ട്. ഡ്യൂറിങ് ദ ഇയർ 2018-19, ദ ബാങ്ക് അക്സെപ്റ്റഡ് 75 paisa ഇൻ റുപ്പി ഓൺ അക്കൗണ്ട് ഓഫ് ദി ഡെപ്റ്റ് അപ് ടു 31/3/2018. 1 രൂപ തരാനുള്ളതിന് പകരം 75 paisa പുള്ളിക്ക് തരാനുള്ളൂ. അപ്പം 220,000 പകരം പുള്ളി 75% മാത്രമേ തരുള്ളൂ. ഗീവ് ജേണൽ എൻട്രീസ് ടു റെക്കോർഡ് ദീസ് ട്രാൻസാക്ഷൻസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ആദ്യം ഇൻട്രസ്റ്റ് സസ്പെൻസ് മെത്തേഡാണ് ചെയ്യുന്നത്. 31/3/2018 അയാൾ ഒരാളെ ലോൺ ഇൻട്രസ്റ്റ് ആയി നമ്മൾ കാണിക്കുന്നു. മെർച്ചൻസ് ലോൺ അക്കൗണ്ട് ഡെറ്റർ ടു ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട് 20,000 രൂപയാണ്. ഇനി ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു മെർച്ചൻസ് ലോൺ എന്ന് പറഞ്ഞ രണ്ടാമത്തെ എൻട്രി പാസ് ചെയ്യുന്നു. പൈസ കിട്ടുന്ന എൻട്രിയാണ്. മൊത്തം ഇവിടെ നോക്കുക നിങ്ങൾ, 220,000 ഇൻട്രസ്റ്റും കൂടെ ചേർത്ത് 220,000 ഈ പറയുന്ന കസ്റ്റമർ നമുക്ക് തരാനുള്ളത്. അതിൽ 75 paisa വെച്ചാണ് പുള്ളിക്ക് തരാനുള്ളൂ. അപ്പോൾ 75 by 1 rupee എന്ന് പറയുന്നത് 100 paisa ആണല്ലോ. അപ്പോൾ 100
165,000 രൂപയാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് മൊത്തം നമുക്ക് കിട്ടുള്ളൂ. 220,000 തരാനുള്ള ആളുടെ കയ്യിൽ നിന്നും നമുക്ക് 165,000 രൂപയെ കിട്ടുള്ളൂ. അതിൽ ഇൻട്രസ്റ്റ് നമ്മളൊന്ന് മാറ്റാണ്. ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട് എത്ര? 20,000 ആണ്. അതിൻ്റെയും നമുക്കറിയാം, നിങ്ങൾ ആ കാൽക്കുലേഷൻ ഒന്ന് സൈഡ് കാണിച്ചോളുക. ഈ 15,000 രൂപ ഇവിടെ വന്നു എന്നറിയാനായിട്ട് 20,000 × 75/100 എന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. ടു ഇൻട്രസ്റ്റ് അക്കൗണ്ട് എന്നുള്ളത് നേരെ നിങ്ങൾ 20,000 × 75/100 എന്ന് എഴുതിക്കോളൂ. അതാണ് ഈ 15,000. അതായത് 20,000 ഇൻട്രസ്റ്റിൻ്റെ സ്ഥാനത്ത് പുള്ളി 15,000 ഇൻട്രസ്റ്റ് വന്നു, ബാക്കിയുള്ള 5,000 മർച്ചൻ്റെ ലോണിലേക്ക് നമ്മൾ ഇട്ടു. ഓക്കെ, ദെൻ ബാലറ്റ് അക്കൗണ്ട് എടുത്തു മർച്ചൻ്റ് ലോൺ എന്ന് പറഞ്ഞാൽ മൊത്തം 165,000 രൂപയാണ് പുള്ളി നമുക്ക് തന്നത്. അതിൽ 15,000 രൂപ ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിൽ ഓർക്കുക, അതൊന്ന് 165,000 രൂപ പുള്ളി മൊത്തം തന്നു. അതിൽ 15,000 ഇൻട്രസ്റ്റ് ആണെങ്കിൽ പുള്ളി 150,000 അല്ലേ ലോണിലേക്ക് അടച്ചുള്ളൂ. മൊത്തം 200,000 രൂപ ലോൺ കൊടുക്കാനുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഈ ലൈൻ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കുക കേട്ടോ. മൊത്തം 200,000 രൂപയായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്, 20,000 രൂപ ഇൻട്രസ്റ്റും. മൊത്തം 165 പുള്ളി കൊടുത്തപ്പം 15,000 രൂപ ഇൻട്രസ്റ്റിലേക്ക് മാറ്റിയാൽ ബാക്കി 150 പുള്ളി ലോണിലേക്ക് കൊടുത്തിട്ടുള്ളൂ. 200,000 ൽ നിന്ന് 150 കുറച്ച് കഴിയുമ്പം ബാക്കിയുള്ളതാണ് ഈ 50,000. ഓക്കെ, ഇനി നമുക്ക് ആ എൻട്രീസ് ഒന്ന് പോസ്റ്റ് ചെയ്യാം. മർച്ചൻ്റെ ലോൺ അക്കൗണ്ടിൽ ഓപ്പണിംഗ് ബാലൻസ് നമുക്കുള്ളത് 200,000 ആണ്. ഇൻട്രസ്റ്റും കൂടെ ചേർന്ന് ടു ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ടും കൂടെ ചേർന്ന് 220,000 കൂടെ ചേർന്ന് മൊത്തം 220,000 ആയി. നമ്മളത് വീണ്ടും ബ്രോഡ് ഓൺ ചെയ്ത് വെച്ചു. വർഷാവസാനം ആ ഒരു പുള്ളിക്കാരൻ നമുക്ക് എത്ര തരുന്നു? 165,000 രൂപ ക്യാഷായിട്ട് തന്നു, ബാക്കി 5,000 രൂപ ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ടിലേക്ക് നമ്മൾ മാറ്റി. ഈ എൻട്രിയാണ് അത്, ഈ എൻട്രി പോസ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട് എഡിറ്റ് മർച്ചൻ്റ് എന്നുള്ളിടത്ത് ബൈ ഇൻട്രസ്റ്റ് സസ്പെൻസ് ഒന്ന് 5,000, ദെൻ ബാക്കിയുള്ളത് 50,000 രൂപയാണ് ബാഡറ്റ്. ഇനി ഇൻട്രസ്റ്റ് സസ്പെൻസ് അക്കൗണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഓപ്പണിംഗ് ബാലൻസ് 20,000 ഉണ്ട്, മർച്ചൻ്റ് തരാനുള്ളത് അപ്പോൾ 20,000 ആണ്. ദെൻ നമുക്ക് 15,000 രൂപ കിട്ടി, ബാലൻസ് 20,000 ആയിരുന്നു, ബാക്കിയുള്ള 5,000 രൂപയാണ് ലോണിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഇനി ക്യാഷ് ബേസ്ഡ് ആകുമ്പോൾ ഫസ്റ്റിലത്തെ 2 എൻട്രി നമ്മൾ എഴുതണ്ട, ലാസ്റ്റിലത്തെ 2 എൻട്രി മാത്രം കാണിച്ചാൽ മതി. ബാങ്ക് അക്കൗണ്ട് അറ്റ് ടു ഇൻട്രസ്റ്റ് ടു മെർച്ചൻ്റ് ലോൺ 165,000, 15,000, 150,000. ദെൻ ബാഡറ്റ് അക്കൗണ്ട് അറ്റ് ടു മെർച്ചൻ്റ് 50,000. ഓക്കെ, ദെൻ നേരത്തെ പോലെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നു. ഓപ്പണിംഗ് ബാലൻസ് 200,000 ആണ്, നമ്മൾ പ്രോഡ് ഓൺ ചെയ്ത് വെച്ചു. ദെൻ ടു ബാലൻസ് നമുക്ക് പൈസ കിട്ടിയ 150, ബാക്കി 50,000 ബാഡറ്റ്. ഇൻട്രസ്റ്റ് അക്കൗണ്ട് കാണിക്കുന്നു, ജസ്റ്റ് ബൈ ബാങ്കും ടു പിയാഞ്ചലും കാണിക്കുന്നു, ബാഡറ്റും അങ്ങനെ തന്നെ ബൈ പിയാഞ്ചലും ടു മെർച്ചൻറ്റും കാണിക്കുന്നു. അപ്പം ഇതാണ് ഒരു നോർമൽ ഇൻട്രസ്റ്റ് ഓൺ ബാഡറ്റും ബാഡറ്റും ഒക്കെ വന്നാലുള്ള ഒരു ക്വസ്റ്റ്യൻ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് വിചാരിക്കുന്നു. നിങ്ങളുടെ ടെക്സ്റ്റിലെ ബാഡറ്റുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രോബ്ലം മാത്രമേ കിടപ്പുള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ റിബേറ്റ് ഓൺ ബിൽ ഡിസ്കൗണ്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എൻ്റെ അക്കൗണ്ടിങ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വീഡിയോസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ താഴെ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ കമൻറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ എല്ലാവരും അക്കൗണ്ടിങ് നന്നായിട്ട് പഠിക്കുക, എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. താങ്ക് യു.